ഇന്നലെ മാതൃഭൂമിയുടെ ചർച്ചയിൽ എം സ്വരാജ് ആയിരുന്നു അതിഥി. വേണു പ്രത്യക്ഷത്തിൽ സ്വരാജിനെ പ്രകോപിപ്പിച്ചില്ലെന്ന് സാധാരണ പ്രേക്ഷകർക്ക് തോന്നിയെങ്കിലും സ്വരാജ് വേണുവിനോട് പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യം ഇന്നലെ ചർച്ചയ്ക്കിടെയുണ്ടായി. നമുക്ക് ആദ്യം ആ പൊട്ടിത്തെറി ഒന്ന് കാണാം. അതിന് മുൻപൊരു കാര്യം എനിക്ക് അങ്ങോട്ട് സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ ചർച്ചയിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞോട്ടെ എന്ന് അങ്ങോട്ട് ചോദിച്ചപ്പോൾ അങ്ങ് അതിന് പറഞ്ഞ മറുപടി, അത് കേൾക്കാനാണല്ലോ ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്ന് ഒരു പുച്ഛത്തിൽ. അങ്ങനെയല്ല, ഞാൻ കാത്തു നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്. അങ്ങ് എന്താണ് അങ്ങനെ പെരുമാറുന്നത്? ഞാൻ കാത്തു നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്. ഞാൻ കാത്തു നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്. ആരാണ് ഇതിൽ കള്ളം പറയുന്നത്? ഞാൻ ന്യായമായും ബലമായും എന്റെ സംശയം പറയാം. അന്ന് അനിൽ നമ്പ്യാരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല. അന്ന് AICC ആസ്ഥാനത്ത് കൂട്ടത്തല്ലും ഉണ്ടായിട്ടില്ല. അപ്പോ അത്തരത്തിലുള്ള വിഷയങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ഇങ്ങനെ ഒരു നടപടി എടുക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. അത് തന്നെയാണ് എന്റെ ന്യായമായുള്ള സംശയം. നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ ആമാശയത്തിന് ദഹിക്കും എന്നതുകൊണ്ട് അതൊരു പൊതുസ്വീകാര്യതയുള്ള വാദമാകുന്നില്ല. അല്ലല്ല, നാം പറയുന്ന കാര്യങ്ങൾ നമ്മുടെ തന്നെ ആമാശയത്തിന് മാത്രമായി ദഹിക്കുന്ന യോഗ്യതയെ ഉള്ളതാണ്, യോഗ്യത മാത്രമേ ഉള്ളതാണ് എങ്കിൽ അതൊരു പൊതുതത്വത്തിന്റെ സ്വീകാര്യത കിട്ടാൻ പോകുന്നില്ല. അങ്ങ് ക്ഷമിക്കണം, അങ്ങ് പറഞ്ഞ തുടക്കം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല, ഒന്നുകൂടി പറയണം ദയവായി. അല്ലല്ല, ഈ പറയുന്ന അന്നിപ്പോ ഈ പറയുന്ന രൂപത്തിൽ അനിൽ നമ്പ്യാരെ ചോദ്യം ചെയ്തിട്ടില്ല, AICC ആസ്ഥാനത്ത് തല്ലുണ്ടായിട്ടില്ല എന്നൊക്കെയുള്ള ഒരു വിചിത്രമായ ന്യായമാണ് മുന്നോട്ട് വെക്കുന്നത്. ഒരു വാദമാണ്, പക്ഷേ ചില വാദങ്ങൾ സ്വന്തം ആമാശയത്തിന് മാത്രം ദഹിക്കുന്ന അത്രയുമേ ഉണ്ടാകൂ അതിന് കേൾപ്പ്. അതൊരു പൊതുതത്വമായി എടുത്തുകൊണ്ട് എനിക്ക് മറുപടി പറയാൻ കഴിയില്ല. ഇനി ഞാൻ പ്രതികരിച്ചോട്ടെ? അതിനാണല്ലോ ഞാൻ കാത്തു നിൽക്കുന്നത്. വേണുവിന്റെ നിൽപ്പ് നോക്കിയേ. ഇനി ഞാൻ പ്രതികരിച്ചോട്ടെ? അതിനാണല്ലോ ഞാൻ കാത്തു നിൽക്കുന്നത്. ശരി, അങ്ങ് അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഞാൻ ഇതിൽ തർക്കിക്കുന്നില്ല. പക്ഷെ എനിക്ക് അങ്ങയോട് പറയാനുള്ളത്, അങ്ങ് ആ ചർച്ചയുടെ തുടക്കത്തിൽ എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ റേറ്റിംഗിൽ വളരെ അടിയിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കലഹവും ബഹളവും ഉണ്ടായാലേ പുറത്ത് മുകളിൽ വരാനാവൂ എന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അങ്ങ് പ്രയോഗിച്ചൊരു വാചകമുണ്ട്, സ്വന്തം ആമാശയത്തിന് മാത്രം ദഹിക്കുന്ന വാദം. അങ്ങനെയാണ് അങ്ങ് വിധി പറയുക? ഞാൻ പറയുന്ന ഒരു കാര്യം അങ്ങേക്ക് അസ്വീകാര്യമാവാം, പക്ഷെ അതിന് വിധി പറയാനും സർട്ടിഫിക്കറ്റ് തരാനും അങ്ങ് ആരാണ്? ആ ഭാഷയും രീതിയുമാണ് അങ്ങ് ഈ ചർച്ചയിൽ ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങേ ഒരു ആങ്കറായി കാണാനാവില്ല. അങ്ങ് ആദ്യം തന്നെ ഒരു നിലപാട് പ്രഖ്യാപിക്കുന്നു, ആ നിലപാടിന് വേണ്ടി വാദിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അങ്ങ് ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളായി മാറുകയാണ് ചെയ്യുന്നത്. അങ്ങേക്ക് അതാണ് താല്പര്യമെങ്കിൽ നമുക്ക് അങ്ങനെ ചർച്ച ചെയ്യാം. എന്റെ വാക്കുകൾ വേദനപ്പെടുത്തുന്നുവെങ്കിൽ ഞാൻ കുറച്ച് മൃദുവാകാം, നമുക്ക് ചർച്ച ചെയ്യാം. അതല്ലാതെ അവതാരകന്റെ അധികാരം ഉപയോഗം എങ്ങനെ? അല്ല, എന്റെ വാക്കുകൾ അങ്ങേ വേദനിപ്പിച്ചുവെങ്കിൽ ഞാൻ മൃദുവാകാം. എന്താ പറഞ്ഞത്? അല്ല, ഞാൻ ദയവായിട്ട് ഞാൻ പറയുന്ന കാര്യം പൂർത്തിയാക്കാൻ അങ്ങ് അനുവദിക്കൂ. മറ്റാരും പറഞ്ഞപ്പോ ഇടപെട്ടതുമില്ലല്ലോ. ശരി, എന്നെ വേദനിപ്പിക്കുന്നതിന്റെ പ്രശ്നമല്ല. നിങ്ങൾ പറയുന്ന ഒരു വാക്ക് എന്നെ വേദനിക്കുമോ, ഞാൻ പറയുന്നത് നിങ്ങളെ വേദനിപ്പിക്കുമോ എന്നുള്ളത് വ്യക്തിപരമായ ഒരു പ്രശ്നമായിട്ടല്ല പറയുന്നത്. ചർച്ചയിൽ പാലിക്കേണ്ട, ഞാനായാലും നിങ്ങളായാലും പാലിക്കേണ്ട സാമാന്യമായ മര്യാദകളില്ലേ? നിങ്ങൾ ഒരു നിലപാട് സ്വീകരിച്ച് അത് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അവതാരകന്റെ അധികാരം ഉപയോഗിച്ച് നിങ്ങളല്ലേ സമയം വീതിച്ചു കൊടുക്കുന്നത്? ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് നിങ്ങളല്ലേ ചോദ്യം ചോദിക്കുന്നത്? അതിനൊക്കെയുള്ള അവകാശം ഈ ചർച്ചയിൽ താങ്കൾക്കല്ലേ? ഈ ചർച്ച നിയന്ത്രിക്കുന്ന ആൾ താങ്കളല്ലേ? അപ്പൊ താങ്കൾ അതിന് പകരം ചർച്ചക്കാരനായി മാറിയാലോ? എന്നിട്ട് പറയാണ് ആമാശയത്തിന് ദഹിക്കുന്നില്ല. അതൊരു കാര്യം ഞാൻ പറയാം. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യം അങ്ങയുടെ ആമാശയത്തിന് ദഹിക്കുന്നില്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ അഭിപ്രായം പറയാൻ നിങ്ങൾ മറ്റൊരാളെ വിളിക്ക്. അങ്ങയുടെ ചാനലിന്റെ MDയെ ഇവിടെ വിളിച്ചുകൊണ്ട് നിർത്തിക്കോളൂ. അദ്ദേഹം LDFന്റെ നേതാവാണ്, അദ്ദേഹമാണല്ലോ അങ്ങയുടെ ആമാശയത്തെ ദാരിദ്ര്യമില്ലാതെ സംരക്ഷിക്കുന്ന ആൾ. അപ്പൊ അദ്ദേഹം പറയുന്നത് അങ്ങയുടെ ആമാശയത്തിന് എന്തായാലും ദഹിക്കും. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടോ നിർത്തിക്കോളൂ, എന്നിട്ട് ചോദിച്ചോളൂ അദ്ദേഹം പറയട്ടെ. അപ്പൊ പിന്നെ നിങ്ങൾ തമ്മിൽ തർക്കം ഉണ്ടാവില്ല, നല്ല സൗഹൃദത്തിൽ പോകാം, കാര്യങ്ങൾ പറയാം. അതല്ലാതെ ഒരു വിഷയത്തിൽ കാര്യങ്ങൾ അഭിപ്രായം പറയുമ്പോൾ ഇങ്ങനെ ജനാധിപത്യ വിരുദ്ധമായി മര്യാദയില്ലാതെ പറയരുത്. അതെന്റെ ഒരു അഭ്യർത്ഥനയാണ്, താങ്കൾക്ക് സ്വീകരിക്കുകയോ തള്ളിക്കളയോ ചെയ്യാം. എന്തായിരിക്കും സ്വരാജിനെ ഇത്രയധികം പ്രകോപിച്ച സാഹചര്യം? ഒന്നാമത്തേത് വേണുവിന്റെ നിലവാരം കുറഞ്ഞ ആമാശയ പ്രസ്താവന, പിന്നെ രണ്ടാമത്തേത് വേണുവിന്റെ അസഹിഷ്ണുത, പിന്നെ ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ പ്രശ്നം തന്നെയാണ്. പിന്നെ സ്വരാജ് പതിവില്ലാത്ത പോലെ MV ശ്രേയാംസ് കുമാറിനെ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടു. എന്തായിരിക്കും ആ പ്രകോപനത്തിന് പിന്നിൽ? മാതൃഭൂമിയുടെ
എം വി ശ്രേയാസ് കുമാർ ശ്രേയാംസ് കുമാറിനെ എൽ ഡി എഫ് എം എൽ എമാരൊക്കെ വോട്ട് ചെയ്ത് രാജ്യസഭാ എം പി ആക്കിയതിന്റെ പിറ്റേ ദിവസം മാതൃഭൂമിയിൽ വന്നൊരു വാർത്തയാണിത്. ഈ ഫോട്ടോ സെക്രട്ടേറിയറ്റിൽ നടന്ന തീപിടുത്തമല്ലെന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും മാതൃഭൂമി ഒന്നാം പേജിൽ നൽകിയ വാർത്തയാണ്. ഇതായിരുന്നു തീപിടുത്തം. മാതൃഭൂമി കൊടുത്തത് പ്രതിഷേധക്കാർ പുറത്തുവിട്ട പുറത്തു തീയിട്ടതാണ്. മാതൃഭൂമി പത്രവും ചാനലും കൃത്യമായ ഇടതുവിരുദ്ധ നിലപാടെടുക്കുന്ന രണ്ട് മാധ്യമങ്ങളാണ്. എന്നിട്ടും സ്വരാജ് അടക്കമുള്ള എം എൽ എമാർക്ക് എം വി ശ്രേയാംസ് കുമാറിനെ വോട്ട് ചെയ്ത് രാജ്യസഭയിലേക്ക് അയക്കേണ്ടി വരുന്നു. ആ അസ്വസ്ഥത തന്നെയാണ് സ്വരാജ് പ്രകടിപ്പിച്ചതെന്നാണ് എന്റെ തോന്നൽ. കാര്യം വേണുവിന് മനസ്സിലായില്ലെങ്കിലും ശ്രേയാംസ് കുമാറിന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇന്നലെ മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടർ എം വി ശ്രേയാംസ് കുമാറിന് വോട്ട് ചെയ്ത 87 ഇടതുപക്ഷ എം എൽ എമാരുടെ മാനസികാവസ്ഥയും വിഷമവും വേദനയും അസ്വസ്ഥതയും തന്നെയാണ് സ്വരാജ് എന്ന എം എൽ എയും ഇന്നലെ പ്രകടിപ്പിച്ചത്. മാതൃഭൂമി ചർച്ചകളിൽ സ്ഥിരം എൽ ഡി എഫ് പ്രതിനിധിയായി ശ്രേയാംസ് കുമാറിനെ വിടുക എന്നത് തന്നെയാണ് വേണുവിന്റെ ഈ അസ്വസ്ഥത മാറ്റാനുള്ള എളുപ്പ വഴി. അതുതന്നെയാണ് സ്വരാജ് ഇന്നലെ ചൂണ്ടിക്കാണിച്ചതും. അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ ആമാശയത്തിന് ദാരിദ്ര്യമില്ലാതാക്കുന്ന അങ്ങയുടെ എം ഡി എ തന്നെ ഇടതുപക്ഷത്തിന്റെ നിലപാട് പറയാൻ വിളിച്ചോളൂ. അപ്പൊ അമ്മ അങ്ങേക്ക് ദഹിക്കുമല്ലോ എന്ന്. സെക്രട്ടേറിയറ്റിലെ തീപിടുത്തത്തെ കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് മാതൃഭൂമി പത്രം മുഖപ്രസംഗത്തിൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ തീപിടുത്തത്തിന്റെ പിറ്റേ ദിവസം. ശ്രേയാംസ് കുമാറിനും ഈ അഭിപ്രായം ആവശ്യമൊക്കെ ഉണ്ടോ എന്ന് അദ്ദേഹമാണ് ചർച്ചയിൽ വരുന്നതെങ്കിൽ അണികൾക്ക് ചോദിക്കാൻ പറ്റുമല്ലോ. അപ്പൊ ശ്രേയാംസ് കുമാർ ആണ് ചർച്ചയിൽ എൽ ഡി എഫിന്റെ പ്രതിനിധിയായി വരുന്നതെങ്കിൽ വേണുവിന് വളരെ പെട്ടെന്ന് ഇക്കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാക്കാൻ കഴിയുമല്ലോ എന്ന് തന്നെയാണ് സ്വരാജ് ഉദ്ദേശിച്ച്. സത്യത്തിൽ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ സ്വരാജിന്റെ ഈ ഒരു സംസാരത്തിനും പ്രകടനത്തിനും വലിയ സ്വീകാര്യതയാണ് കിട്ടിയത്. കാരണം കഴിഞ്ഞ ശ്രേയാംസ് കുമാർ രാജ്യസഭാ എം പി ആയതു മുതൽ മാതൃഭൂമിയുടെ നിലപാടുകളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ സജീവമായ ചർച്ചയുണ്ടായിരുന്നു. കാരണം അറിയാം ശ്രേയാംസ് കുമാറിന്റെ പാർട്ടിയുടെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് എത്രയാണെന്ന്. അപ്പൊ എൽ ഡി എഫിലെ എം എൽ എമാർ മുഴുവൻ ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് വോട്ട് ചെയ്ത് രാജ്യസഭയിലേക്ക് വിടുമ്പോൾ അദ്ദേഹം തലപ്പത്തിരിക്കുന്ന പത്രവും ചാനലും ഇടതുപക്ഷത്തെ ഇത്രയേറെ ആക്രമിക്കുന്നത് കാണുമ്പോഴുള്ള അസ്വസ്ഥത എൽ ഡി എഫിലെ അണികൾക്കുണ്ടായിരുന്നു. അത് അവർ കൃത്യമായി ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൃത്യമായി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിലോ ഓഡിറ്റ് ചെയ്യുന്നതിലോ നിഷ്പക്ഷ മാധ്യമമായി മാതൃഭൂമി നിലകൊള്ളുന്നതിലോ ഒന്നുമുള്ള അസ്വസ്ഥതയല്ല അവർ പ്രകടിപ്പിച്ചത് കൊണ്ടിരുന്നത്. മറിച്ച് മനോരമയെ പോലും കടത്തി വെട്ടുന്ന വിധത്തിൽ കള്ള വാർത്തകൾ നൽകുന്നതും അനാവശ്യമായി എൽ ഡി എഫിനെ സർക്കാരിനെ ആക്രമിക്കുന്നതുമായിരുന്നു സോഷ്യൽ മീഡിയയിലെ ചർച്ച. അപ്പോ സ്വാഭാവികമായിട്ടും ഈ തോന്നലൊക്കെ എല്ലാവർക്കും ഉണ്ടെന്ന് എനിക്ക് ഇന്നലെ മനസ്സിലായത് സ്വരാജിന്റെ മാതൃഭൂമിയിലെ പ്രകടനം കണ്ടപ്പോഴാണ്. അപ്പൊ സ്വരാജിനും വേണുവിന്റെ പെരുമാറ്റത്തിലും മാതൃഭൂമിയുടെ നിലപാടിലും ഒക്കെ അസ്വസ്ഥതയുള്ളതായിരിക്കാം സ്വരാജും പ്രകടിപ്പിച്ചത്. അല്ല, എന്റെ വാക്കുകൾ അങ്ങേ വേദനിപ്പിച്ചുവെങ്കിൽ ഞാൻ മൃദുവാകാം. എന്താ പറഞ്ഞത്?